അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, നോട്ട് എഴുതുന്നത് 10-ാം ക്ലാസ് തഫ്സീർ 11-ാമത്തെ പാഠമാണ്. എപ്പോഴും പറയുന്നത് പോലെ സമസ്ത ഓൺലൈൻ ക്ലാസ് കേട്ട് പാഠഭാഗം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നോട്ട് എഴുതുക. നോട്ടുകൾ അറബി മലയാളത്തിൽ എഴുതിയെടുത്ത് അത് കൃത്യമായി പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. പാഠം 11, സൂറത്തു തകാസുർ, മക്കിയായ സൂറത്താണ്. 8 ആയത്തുകളാണ് ഉള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാക്കു മുത്തകാസുർ, പരസ്പരം പെരുമ നടിക്കുക എന്ന കാര്യം നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു. സമ്പത്തുകൾ കൊണ്ടും സന്താനങ്ങൾ കൊണ്ടും പെരുമ കാണിക്കൽ അള്ളാഹുവിനെ വഴിപ്പെടുന്നതിനെ തൊട്ട് നിങ്ങളെ വ്യാപൃതരാക്കിയിരിക്കുന്നു. ഹത്താ സുർത്തുമുൽ മഖാബിർ, നിങ്ങൾ മഖബറകൾ സന്ദർശിക്കുന്നത് വരേക്കും, നിങ്ങൾ മരണപ്പെട്ട് ഖബർസ്ഥാനിൽ മറവ് ചെയ്യപ്പെടുന്നത് വരെ. കല്ലാ സൗഫ തഅലമൂൻ, നിസ്സംശയം നിങ്ങൾ വഴിയെ അറിഞ്ഞുകൊള്ളും. ഈ ആയത്തൊരു വിലക്കാണ്. നിങ്ങൾ പെരുപ്പം കാണിക്കുന്നതിൻ്റെ മോശമായ അന്ത്യം നിങ്ങൾ മരണസമയം പിന്നീട് തിരിച്ചറിയുന്നതാണ്. സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, പിന്നെയും നിസ്സംശയം നിങ്ങൾ വഴിയെ അറിഞ്ഞുകൊള്ളും. അത് ഖബറിൽ വെച്ച് അറിയും. കല്ലാലൗ തഅലമൂന ഇൽമൽ യഖീൻ, നിസ്സംശയം നിങ്ങൾ ദൃഢമായ അറിവ് അറിയുമായിരുന്നുവെങ്കിൽ. സത്യമായും പെരുപ്പം നടിക്കുന്നതിൻ്റെ അന്ത്യത്തെക്കുറിച്ച്, അതിൻ്റെ മോശത്തെക്കുറിച്ച് ദൃഢമായ അറിവ് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ അതുകൊണ്ട് നിങ്ങൾ മുഴുകുമായിരുന്നില്ല. ലതറവുന്നൽ ജഹീം, ജ്വലിക്കുന്ന കത്തിജ്വലിക്കുന്ന നരകത്തെ നിങ്ങൾ കാണുക തന്നെ ചെയ്യുന്നതാണ്. സുമ്മ ലതറവുന്നഹ ഐനൽ യഖീൻ, പിന്നീട് തീർച്ചയായും നിങ്ങൾ അതിനെ ദൃഢമായും കണ്ണാൽ കാണുക തന്നെ ചെയ്യും. ഇത് ഒരു ഊന്നിപ്പറയലാകുന്നു, ശക്തിപ്പെടുത്തി പറയലാകുന്നു. ഇൽമുൽ യഖീനും ഐനുൽ യഖീനും, ഇത് രണ്ടിൻ്റെയും ഇടയിലുള്ള വ്യത്യാസം, ഇൽമുൽ യഖീൻ എന്നാൽ ഒരു കാര്യം നേരിട്ട് കാണാതെ മനസ്സിലാക്കലാകുന്നു, ഐനുൽ യഖീൻ എന്നാൽ നേരിട്ട് കണ്ടുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കലാകുന്നു. സുമ്മ ലതുസ്അലുന്ന യൗമ ഇദിൻ അനിൻ നഈം, പിന്നീട് ആ ദിവസത്തിൽ സുഖാനുഭവങ്ങളെപ്പറ്റി തീർച്ചയായും നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. നരകത്തെ കാണുന്ന ദിവസം ആരോഗ്യം, ഒഴിവ് സമയം, നിർഭയത്വം, ഭക്ഷണം, പാനീയം, വയറ് നിറച്ചത്, സുഖകരമായ ഉറക്കം എന്നു തുടങ്ങി എണ്ണിക്ലിപ്തമാക്കാൻ, എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത ഓരോ അനുഗ്രഹ ഇനങ്ങളെക്കുറിച്ചും നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഹാക്കിം റളിയല്ലാഹു അൻഹു, ബൈഹഖി റളിയല്ലാഹു അൻഹു എന്നിവർ റിപ്പോർട്ട് ചെയ്യുന്നു, നിങ്ങളിൽ നിന്ന് ഓരോരുത്തർക്കും എല്ലാ ദിവസവും 1000 ആയത്ത് ഓതാൻ സാധിക്കില്ലയോ എന്ന് നബി തങ്ങൾ ചോദിച്ചു. സഹാബാക്കൾ പറഞ്ഞു, ആർക്കാണ് 1000 ആയത്ത് ഓതാൻ സാധിക്കുക? നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് അൽഹാഖു മുത്തകാസുർ ഓതാൻ സാധിക്കില്ലയോ? അതായത് ഈ ഹദീസിൻ്റെ ആശയം 1000 ആയത്ത് ഓതുന്നതിൻ്റെ പുണ്യമുണ്ട് അൽഹാഖു മുത്തകാസുർ ഓതുന്നതിന് എന്നാണ്. ഇനി നമുക്ക് തദ്രീബാത്തിലെ ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഓൺലൈൻ ക്ലാസ് കേട്ടും നോട്ട് എഴുതിയിട്ടും ഉത്തരങ്ങൾ കണ്ടെത്തി കൃത്യമായി ചെയ്യാൻ ശ്രമിക്കുക. 1-ാമത്തെ വർക്ക്, ഉക്തുബ് ആയത്തിന് മുനാസിബത്തൻ ലിഹാദ തഫ്സീരി, എന്ന തഫ്സീറിനോട് അനുയോജ്യമായ ആയത്ത് കണ്ടെത്തി എഴുതുക. ഷഗലക്കും അൻ തഅത്തില്ലാഹി അത്തഫാഖുറു ബിൽ അംവാലി വൽ ഔലാദ്, സമ്പത്തുകൾ കൊണ്ടും സന്താനങ്ങൾ കൊണ്ടും പെരുപ്പം കാണിക്കൽ, അഭിമാനം കൊള്ളൽ അള്ളാഹുവിനെ വഴിപ്പെടുന്നതിനെ തൊട്ട് നിങ്ങളെ വ്യാപൃതമാക്കിയിരിക്കുന്നു, ജോലിയിലാക്കിയിരിക്കുന്നു. ഇതിനോട് മാച്ചായ ആയത്ത് ഏതാണെന്ന് ഇതാണ്. 2-ാമത്തെ അജിബ്, കല്ലാ സൗഫ തഅലമൂൻ മതാ ഹാദൽ ഇൽമു, കാര്യം അങ്ങനെയല്ല, നിസ്സംശയം നിങ്ങൾ അത് പിന്നീട് തിരിച്ചറിയുന്നതാണ്. എപ്പോഴാണ് ഈ തിരിച്ചറിവ് ഉണ്ടാവുക? 2, തുമ്മ കല്ലാ സൗഫ തഅലമൂൻ, സംശയമില്ല, വീണ്ടും അത് നിങ്ങൾ തിരിച്ചറിയുന്നതാണ്. ഈ തിരിച്ചറിവ്
ഏതായിരിക്കും? പെരുപ്പം കാണിക്കുന്നതിൻ്റെ അന്ത്യത്തെക്കുറിച്ചുള്ള തിരിച്ചറിവാണ്. അതുകൊണ്ട് ഒന്നും കാര്യമില്ല എന്ന തിരിച്ചറിവ് രണ്ടാമതുണ്ടാകുന്ന എപ്പോഴാണ്? മൂന്ന്, ഇൽമുൽ യഖീൻ മാഹുവ, ഇൽമുൽ യഖീൻ എന്നാൽ എന്താണ്? നാലാമത്തെ ചോദ്യം, ഐനുൽ യഖീൻ മാഹുവ, ഐനുൽ യഖീൻ എന്നാൽ എന്താണ്? പിന്നെ മൂന്ന്, ഉക്തുബുൽ മഅന, വാക്കർത്ഥം എഴുതാനാണ്. മുക്കിസ് എന്ന് പറഞ്ഞാൽ താമസിക്കുക എന്നാണ് അർത്ഥം. ഇദ്റാക്കാർന മനസ്സിലാക്കുക. മുഷാഹദത്തറിനാൽ നേരിട്ട് കാണുക. മഖാബിറന ഖബർസ്ഥാനുകൾ. തഫാഖുറന പെരുപ്പം നടിക്കുക, അഭിമാനം പറയുക എന്നൊക്കെയാണ് അർത്ഥം. ഇൻഷാല്ലാ ഓരോ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.